ചായ. അതെ, ആ ബാത്റൂം നന്നായൊന്ന് കഴുകണം. ഇന്നലെ കഴുകിയിട്ട് ശരിയായിട്ടില്ല. നല്ലപോലെ വെള്ളമൊഴിക്കണം, എന്നാൽ ഫ്ലോറൊക്കെ വൃത്തിയാവൂ. കേട്ടല്ലോ, ഇതിലെ വെള്ളം കളഞ്ഞ് വേറെ കൊണ്ടുവരണം. സാർ, അത് ഇന്നലെ വൈകുന്നേരം നിറച്ച് വെച്ചാണ്. അത് സാരമില്ല, മാറ്റിയേക്ക്. എന്തായി സഞ്ജല്? ചോദിച്ചാ കേട്ടില്ലേ? എന്താ സഞ്ജല്? എന്ന് ഈ കവറിൽ നിങ്ങൾ എന്താ കൊണ്ടുപോകണം? എന്താ വിജയ ഇവിടെ? സാറേ ശ്രീ, ഇവിടെ നിന്നും എന്തോ എടുത്തുകൊണ്ടുണ്ട്. എടുത്തോണ്ട് പോ. എന്ത്? അറിയില്ല സർ, രാവിലെ വരുമ്പോ ഇവരോട് സഞ്ജയ്ക്ക് ഇത്ര വെയിറ്റ് ഉണ്ടാവണില്ല. ഞാൻ കൊറേ ദിവസമായി നോക്കുക. അതിലെന്താ നോക്കി വിജയ? ഇതെന്താ? പച്ചവളാണ് സർ. പച്ചവളോ? അതെന്തിനാ ഇവരിങ്ങനെ കുപ്പിയിലാക്കി കൊണ്ടുപോണത്? ഇതൊക്കെ പച്ചവളാണ് സാറെ. സ്ത്രീക്ക് ഭ്രാന്തായിരിക്കും. അല്ലാതെ ആരെങ്കിലും പച്ചവളം കട്ടുണ്ടോ? എത്ര ദിവസമായി തുടങ്ങിയിട്ട്? സാറെ, ഇവരെ നമുക്ക് പറഞ്ഞുകൂടാ. ഇന്ന് പച്ചവളം കട്ടുണ്ടായ നാളെ അവര് വേറെ വല്ലതും കട്ടുണ്ടോ? ദേ നോക്ക്, ഇനി ഇത് ആവർത്തിച്ചാൽ ഇവിടുന്ന് പറഞ്ഞു വിടും. മനസ്സിലായോ? ആ വെള്ളം ഒഴിച്ചു കളഞ്ഞിട്ട് കുപ്പി തിരിച്ചു കൊടുത്തു. ഒരു കുപ്പി വെള്ളം വേണം. എത്ര എന്താ വേണ്ടേ? 20 രൂപയുണ്ട്. Thank you.
അമ്മമ്മേ, പമ്പകരി കിണറില്ലേ, പിന്നെന്തിനാ തായത്ത് പുതിയ കിണറ് വിൽക്കുന്നത്? ഇതിനെന്തിനാ? മഴക്കാലത്ത് മാത്രമല്ല മോനെ വെള്ളം ഉണ്ടാവുള്ളൂ. പുതിയ കിണറിലാവുമ്പോ എല്ലാ കാലത്തും വെള്ളം കിട്ടില്ലേ? അങ്ങനെ ആ കിണറും വെറുതെ ആയി. എത്ര പൈസ അവിടെ കിണർ കുഴിക്കാൻ മാത്രമായിട്ട് ചെലവാക്കിയത്? ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണ്ടെന്ന് ഞാൻ അപ്പളേ പറഞ്ഞതാ, കേട്ടില്ല? ഇപ്പൊ പറമ്പ് നിറച്ചും കിണറാ, എന്നിട്ട് വല്ല കാര്യവും ഉണ്ടോ? അതുമില്ല. അമ്മമ്മേ, ഞമ്മളെന്താ ചെയ്യാ? അറിയൂല മോനെ, അടുത്ത വയനാലാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെയ്യാം. അമ്മമ്മേ, എന്താമ്മേ എത്ര നേരം വൈകിയത്? എത്രയേറായി കാത്തിക്കുന്നു. ഇവിടെ ചോറ് വെക്കണമെങ്കിൽ നിങ്ങൾ വന്നിട്ട് വേണമെന്ന് ഓർമ്മില്ലായിരുന്നോ? നടന്ന് വെള്ളം എടുക്കാൻ പറ്റില്ല, പൈസ കൊടുത്ത് വാങ്ങിയത്. ഞാൻ നടന്നു വന്നത്. അതെന്താ എടുക്കാൻ പറ്റാഞ്ഞ്? വെള്ളം കഴിഞ്ഞു പോയി. എന്നിട്ടിപ്പോ നിങ്ങൾ ഈ വെയിലും കൊണ്ട് നടന്നു വന്നില്ലേ? ഇനിയിപ്പോ നാളെ അസുഖം കൂടാൻ അത് മതിയാവും. ഈ അരി എടുത്തിട്ട് കഞ്ഞളം കുറച്ച് കുറവായിരിക്കും, സാരമില്ല. അമ്മമ്മേ, അപ്പൊ മീനുള്ള വെള്ളോ? ഞാനൊന്ന് കിടക്കട്ടെ.